രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി കവിത ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ മാതാജി. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ഓം വിഷ്ണുകാരായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തില് ഹരേ കൃഷ്ണ ഒന്നാമത്തെ സ്കന്ധം 16-ാമത്തെ അധ്യായം പരീക്ഷിത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതില് 24-25 ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നലെ എടുത്തത് അല്ലെ. 24-25 ശ്ലോകങ്ങളിൽ നമ്മൾ ഇന്നലെ എന്താ കണ്ടത്? അതില് 30 വരെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് എന്താണ് ഇന്നലെ പറഞ്ഞത്? ഭൂമിദേവിയോട് ധർമ്മരാജൻ പറയുന്നതാണ്. എന്താ പറഞ്ഞതിരുന്നിട്ട്? സർവ്വ ഐശ്വര്യങ്ങളുടെയും നിറകുടമാണ് ഭവതിയുടെ ദുർബലമായ ഈ അവസ്ഥയ്ക്ക് കാരണമായ ക്ലേശങ്ങളുടെ മൂല കാരണം എന്താണെന്ന് ദയവായി എന്നോട് പറഞ്ഞു തന്നാലും അല്ലെ. അപ്പൊ എന്താ പറഞ്ഞത്? അതിശക്തന്മാരെ പോലും കീഴ്പ്പെടുത്തുന്ന അത്യന്തം ശക്തിമത്തായ കാലം ഭവതിയുടെ ദേവന്മാര് പോലും പൂജിക്കുന്ന സർവ്വ ഐശ്വര്യങ്ങളെയും ബലാത്കാരമായിട്ട് അപഹരിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ് പറയാം. അപ്പൊ എല്ലാ ദേവന്മാരും ചെയ്യുന്നതാണ്, ആരാധിക്കുന്നതാണ് ഭൂമിദേവിയെ. പക്ഷെ അപ്പൊ പറയുന്നത് ആ എല്ലാ ഐശ്വര്യങ്ങളും ബലാത്കാരമായിട്ട് അപഹരിക്കപ്പെട്ടു എന്ന് ധർമ്മരാജൻ വിചാരിക്കുകയാണ്. അതായത് അതുകൊണ്ടാണ് ഭൂമിദേവിയുടെ ക്ലേശങ്ങൾക്ക് കാരണമെന്ന് അദ്ദേഹം പറയാണ്. അപ്പൊ ഭൂമിദേവി എന്താ പറയുന്നത്? ധർമ്മരാജനോട് പറയാണ്, അങ്ങും മുമ്പ് എങ്ങനെയായിരുന്നു? അങ്ങും 4 കാലുകളോട് കൂടിയായിരുന്നു അങ്ങ് ഉണ്ടായിരുന്നത് അല്ലെ. ഇപ്പോഴാണ് അങ്ങക്ക് എന്ന് 4 കാലിൽ നിന്നു, ഇപ്പൊ പക്ഷെ 1 കാലിലായി മാറി എന്ന് പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? അങ്ങ് എന്നോട് പറഞ്ഞതെല്ലാം അങ്ങക്ക് മുമ്പേ അറിയുന്ന കാര്യങ്ങളാണല്ലോ എന്നാ ചോദിക്കുന്നത്. അതിനൊക്കെ ഉത്തരം നൽകാനായിട്ട് ഞാൻ ശ്രമിക്കാം. അങ്ങും എങ്ങനെയാണ്? ഒരിക്കൽ 4 കാലിൽ നിന്നതായിരുന്നു, പക്ഷെ ഇപ്പോ കലിയുഗം വന്നപ്പോ എന്തായി? 1 കാലിലായി. ഭഗവത് കൃപയാൽ പ്രപഞ്ചം മുഴുവൻ സന്തോഷം വർദ്ധിക്കുകയും ചെയ്തിരുന്നു ആ സമയത്ത്. ഇപ്പൊ നേരെ അവസ്ഥ മോശമാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം എന്താ പറയുന്നെന്നുള്ളത്. 26 മുതൽ 30 വരെയുള്ള ശ്ലോകത്തിന്റെ ജസ്റ്റ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്യം ശൗചം ദയാ ക്ഷാന്തി ത്യാഗ സന്തോഷ ആർജവം ശമോദമസ്തപാ സാമ്യം തിദിക്ഷോ പരതിശ്രുതം ജ്ഞാനം വിരക്തിരൈശ്വര്യം ശൗര്യം തേജോ ഫലം സ്മൃതി സ്വാതന്ത്ര്യം കൗശലം കാന്തിർധൈര്യം മാർദ്ദവമേവ ച പ്രാഗൽഭ്യം പ്രശയശ്രീലം സഹ ഓജോ ബലം ഭഗഃ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സന്തോഷാർജവം സാമ്യം തിരിക്ഷോ പരതിശ്രുതം ധനം വിരക്തൈശ്വര്യം ശൗര്യം തേജോബലം സ്മൃതി കൗശലം കാന്തിർധൈര്യം ഗാംഭീര്യം സ്ഥൈര്യമാസ്തിക്യം കീർത്തിർമാനോഹനഹം കൃതിഃ ഏതേ ചാന്യേ ച ഭഗവാൻ നിത്യ യത്ര മഹാഗുണഃ പ്രാർത്ഥ്യ മഹത്വമിച്ഛദ്ഭിർ നാവിയന്തി സ്മ ഹർഹി ചേത് തേനാഹം ഗുണപാത്രേണ ശ്രീനിവാസേന സാമ്പ്രതം ശോചാമീരഹിതം ലോകം പാപ്മനാ കലിനേഷിതം. ചൊല്ലിക്കൊടു. ഗാംഭീര്യം സൈര്യമാസ്തിക്യം കീർത്തിർമാന്യോഹം കൃതി ഇതേ ചാന്യേ ച ഭഗവൻ നാഹം ഗുണപാത്രേണ സാമ്പ്രതം ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് ഈ ശ്ലോകത്തിൽ എന്താ 40 ഗുണങ്ങളെ കുറിച്ചുള്ള ഭഗവാന്റെ ഗുണങ്ങള്, 40 ഗുണങ്ങള്, പിന്നെ അതീന്ദ്രിയ ഗുണങ്ങള്, അങ്ങനെ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചാണ് ഇപ്പൊ നമ്മളിവിടെ വിവർത്തനത്തിൽ പറഞ്ഞത്. എന്നല്ലേ അതീന്ദ്രിയ ഗുണങ്ങളും എല്ലാതും ഭഗവാന് ശാശ്വതമായിട്ടുള്ളത്. ആ ഗുണങ്ങളും ഉള്ള ഭഗവാൻ ഇപ്പൊ ഈ ഭൂലോകത്ത് നിന്ന് ഭഗവാന്റെ ലീലകളെല്ലാം അവസാനിച്ച് പോയി. അപ്പൊ എന്താണ് കലിയുഗത്തിന്റെ പ്രഭാവം, ഭഗവാന്റെ അഭാവം കൊണ്ട് അവിടെ എന്ത് സംഭവിച്ചു? കലിയുഗത്തിന്റെ പ്രഭാവം എല്ലാവിടും വ്യാപിച്ചിരിക്കുന്നു. ഇത് കാണുമ്പോൾ വളരെയധികം പ്രയാസമുണ്ട് എന്നാണ് പറയുന്നത്. കൂടെ ഭാവാർത്ഥം വായിക്കാൻ നോക്ക്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൂമിയെ തവിടുപൊടിയാക്കി അതിലെ കണങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താൻ ഒരു പക്ഷേ സാധ്യമായാൽ പോലും ഭഗവാന്റെ അളക്കാനാവാത്ത അതീന്ദ്രിയ ഗുണങ്ങളെ നിയന്ത്രിക്കുക അസാധ്യമാണ്. അനന്തദേവൻ തന്റെ അസംഖ്യ നാവുകളാൽ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ വിശദീകരിക്കുവാൻ യത്നിച്ചുവെങ്കിലും എണ്ണമറ്റ സംവത്സരങ്ങൾ വർണ്ണിച്ചുകൊണ്ടിരുന്നിട്ടും ഭഗവത് ഗുണങ്ങളെ അളവിടുവാൻ സാധ്യമായിട്ടില്ല എന്ന് പറയപ്പെടുന്നു. ഇവിടെ പ്രസ്താവിച്ചിട്ടുള്ള ഭഗവത് ഗുണങ്ങളെല്ലാം മനുഷ്യനെ ഭഗവാനിൽ കാണാൻ കഴിയുന്നിടത്തോളം ചില ഗുണങ്ങളുടെ വർണ്ണന മാത്രമാകുന്നു. കൂടെ പറയുന്നത് ഭൂമിയെ തവിട് പൊടിയാക്കിയിട്ട് അതിന്റെ കണങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താനായിട്ട് ഒരു പക്ഷെ നമുക്ക് സാധിക്കാം. പക്ഷെ ഭഗവാന്റെ ഗുണങ്ങള് അളക്കാനാവാത്തതാണ്, അതിനെ നിർണയിക്കുക അസാധ്യമാണ്. ഇപ്പൊ അനന്തൻ നമുക്കറിയാം, അസംഖ്യ നാവുകളുള്ള അനന്തൻ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ വിശദീകരിക്കാൻ യത്നിച്ചെങ്കിൽ എന്താണ്, എണ്ണമറ്റ സംവത്സരങ്ങൾ വർണ്ണിച്ചു കൊണ്ടിരുന്നിട്ടും അതിനെ ശരിയായിട്ട് മുഴുവനായിട്ട് അളവിടാനായിട്ട് സാധ്യമായിട്ടില്ല. അപ്പോ ഭഗവാന്റെ ഗുണങ്ങള് ഇപ്പൊ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ തന്നെ മനുഷ്യനെ ഭഗവാനിൽ കാണാനിടത്തോളം ചില ഗുണങ്ങളുടെ വർണ്ണന മാത്രമാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞത് എല്ലാതും എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല അതൊന്നും.
എന്നൊന്നും. അപ്പൊ ഭഗവാന്റെ ആ ഗുണങ്ങൾ ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യന് ഭഗവാനിൽ കാണാൻ കഴിയുന്നിടത്തോളം ചില ഗുണങ്ങളുടെ വർണ്ണന മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തന്നെയും മുകളിൽ പ്രസ്താവിച്ച ഗുണങ്ങളെല്ലാം നിരവധി ഉപവിഭാഗങ്ങളായി വിഭജിക്കാൻ സാധ്യമാണ്. അപ്പൊ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് എന്താ ചെയ്യാം, ഉപവിഭാഗങ്ങളായിട്ട് വിഭജിക്കാനായിട്ട് സാധിക്കും. ശ്രീ ജീവഗോസ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് മൂന്നാമത്തെ ഗുണമായ ദയ അഥവാ അസന്തുഷ്ടിയിൽ അസഹ്യനീയത എന്നതിനെ ശരണാഗതരുടെ സംരക്ഷണം, പിന്നെ ഭക്തന്മാർക്ക് മംഗളാശംസകൾ എന്നീ ഉപവിഭാഗങ്ങളായി വിഭജിക്കാം. അപ്പൊ അതിൽ മൂന്നാമത്തെ ഗുണം സത്യം, ശുചിത്വം, പിന്നെ വന്നിട്ട് ദയ, മറ്റുള്ളവരുടെ അസന്തുഷ്ടിയിൽ അസഹനീയത, ദയ അല്ലെങ്കിൽ അസന്തുഷ്ടിയിൽ അസഹനീയത എന്നാണ് പറയുന്നത് ദയ. അപ്പൊ അതിനെ രണ്ട് ഉപവിഭാഗങ്ങളായിട്ട് വിഭജിക്കാണ്. ഒന്ന് ശരണാഗതരുടെ സംരക്ഷണം, ശരണാഗതി പ്രാപിച്ചവർക്ക് സംരക്ഷണം കൊടുക്കുക. പിന്നെ ഭക്തർക്ക് മംഗളാശംസകൾ. ഇത് രണ്ടും എന്തിൽ വരുന്നതാണ്, ദയയിൽ വരുന്നതാണ്, അല്ലെങ്കിൽ അസന്തുഷ്ടിയിൽ അസഹനീയത എന്നതിൽ വരുന്നതാണ് ഈ രണ്ട് ഉപവിഭാഗങ്ങൾ. ഓരോ ആത്മാവും ഭഗവാനിൽ മാത്രം ശരണം പ്രാപിക്കണമെന്നും അപ്രകാരം പ്രവർത്തിക്കുന്ന ഒരുവന് സർവ്വവിധ പാപ കർമ്മ പ്രതികരണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുമെന്നും ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉറപ്പ് നൽകുന്നു. അപ്പൊ ഓരോരുത്തരും ആരിലാണ് ശരണം പ്രാപിക്കേണ്ടത്, ഭഗവാനിലാണ് ശരണം പ്രാപിക്കേണ്ടത്. ഭഗവാനിൽ മാത്രമാണ് ശരണം പ്രാപിക്കേണ്ടത്. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ എന്ന ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്രകാരം പ്രവർത്തിക്കുന്ന ഒരുവന് സർവ്വവിധ പാപ കർമ്മ പ്രതികരണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നും ഭഗവാൻ ഗീതയിൽ ഉറപ്പ് തരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും, ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നവന് എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് ഉറപ്പ് നൽകുന്നുണ്ട്. ശരണം പ്രാപിക്കാത്ത ആത്മാക്കൾ ഭഗവത് ഭക്തന്മാരല്ല. ആകയാൽ പൊതുവായി എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം ലഭിക്കുന്നില്ല. അപ്പോ എല്ലാവർക്കും പൊതുവായിട്ടൊരു സംരക്ഷണം ഭഗവാനിൽ നിന്ന് ലഭിക്കില്ല. ആരാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അവർക്ക് മാത്രമാണ് ഭഗവാന്റെ സംരക്ഷണം ലഭിക്കുന്നത്. ഭക്തർക്ക് ഭഗവാന്റെ സർവ്വമംഗളാശംസകളും ഉണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ യഥാർത്ഥത്തിൽ നിരതരായിരിക്കുന്നവർക്കാകട്ടെ ഭഗവാൻ വിശേഷ ശ്രദ്ധ നൽകുന്നു. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാൻ എല്ലാവിധത്തിലും മംഗളാശംസകൾ നൽകുന്നുണ്ട്. പക്ഷേ അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവർക്ക് പ്രത്യേക വിശേഷ ശ്രദ്ധ ആര് നൽകാണ്, ഭഗവാൻ നൽകുന്നു. അത്തരം പരിശുദ്ധ ഭക്തർക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള പ്രവർത്തന പദത്തിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് എവിടെയാണ് ഭാഗത്ത് മടങ്ങിച്ചെല്ലാനുള്ള പ്രവർത്തന പദത്തിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടതായ മാർഗനിർദ്ദേശങ്ങൾ ഭഗവാൻ നൽകുന്നു. സൂര്യൻ ഏവർക്കും സൂര്യകിരണങ്ങൾ തുല്യമായി വിതരണം ചെയ്യുന്നത് പോലെ ഭഗവാൻ ഏവരോടും തുല്യമായി കരുണയുള്ളവനാകുന്നുവെന്ന് സമത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നു. എങ്കിലും സൂര്യകിരണങ്ങളുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത നിരവധി പേരുണ്ട്. അതുപോലെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് എല്ലാവിധ സംരക്ഷണവും ഭഗവാൻ ഉറപ്പു നൽകുന്നു. എന്നാൽ നിർഭാഗ്യവാന്മാരായ വ്യക്തികൾക്ക് ഈ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയുകയില്ല. ആകയാൽ അവർ സർവ്വവിധ ഭൗതിക ക്ലേശങ്ങളും അനുഭവിക്കുന്നു. ഇവിടെ പറഞ്ഞത് എന്താണ്, ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ സവിശേഷമായിട്ട് ഭഗവാൻ അവരെ സംരക്ഷിക്കാണ്, അവരെ പ്രത്യേക ശ്രദ്ധ അവരിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അത്തരം പരിശുദ്ധ ഭക്തന്മാരെ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള പ്രവർത്തി പദത്തിൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടതായ മാർഗനിർദ്ദേശങ്ങൾ ഭഗവാൻ നൽകും. അപ്പൊ അവര് ഭഗവാന്റെ ആ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനായിട്ടുള്ള പ്രവർത്തി പദത്തിൽ ഇത് ചെയ്യാണ്, അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും ആര് തന്നെ നൽകും, ഭഗവാൻ നൽകും. അപ്പൊ എല്ലാവർക്കും സൂര്യൻ കിരണങ്ങൾ തുല്യമായി വിതരണം ചെയ്യുന്നത് പോലെ ഭഗവാൻ എല്ലാവരോടും എങ്ങനെയാണ്, തുല്യമായിട്ട് കരുണയുള്ളവരാണ്. അതുകൊണ്ട് സമത്വം എന്നതുകൊണ്ട് അതാണ് അർത്ഥമാക്കുന്നത്. എങ്കിലും സൂര്യകിരണങ്ങളുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത നിരവധി പേരുണ്ട്. ഇപ്പൊ നമുക്കറിയാം സൂര്യന്റെ പ്രകാശം എല്ലായിടത്തും ഒരുപോലെയാണ് കൊടുക്കുന്നത്. പക്ഷെ ചില സ്ഥലത്ത് നമുക്ക് എന്ത് സാധിക്കും, ആ കിരണങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുണ്ട്. എല്ലാവരും ഒരുപോലെയാണ് കൊടുക്കുന്നത്. അല്ലാണ്ട് ഒരു ഭാഗത്തേക്ക് സൂര്യൻ കൊടുക്കാതിരിക്കുന്നില്ല. പക്ഷെ അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്ത നിരവധി പേരുണ്ട്. അതേപോലെ തന്നെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് ഭഗവാൻ എല്ലാവിധത്തിലുള്ള സംരക്ഷണങ്ങളും ഉറപ്പു നൽകുന്നു. എന്നാൽ നിർഭാഗ്യവാന്മാരായവർക്ക് എന്താണത്, അവർക്കത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ല.
ആകയാൽ സർവ്വവിധ ഭൗതിക ക്ലേശങ്ങളും അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഭഗവാൻ സമമായി എല്ലാവരുടെയും ഗുണകാംക്ഷിയാണെങ്കിലും നിർഭാഗ്യവാന്മാരായ ജീവാത്മാക്കൾ കേവലം ദുഷിച്ച സംസർഗ നിമിത്തം ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അതേപടി അംഗീകരിക്കുവാൻ കഴിവില്ലാത്തവരായി തീർന്നപ്പോ ഈ ദുസംസർഗം കൊണ്ട്, അതായത് സത്സംഗം ഇല്ലാത്തത് കൊണ്ട് നിർഭാഗ്യവാന്മാരായിട്ടുള്ള ഈ ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കാണ്? ഇത്തരത്തിലുള്ള ദുഷിച്ച സംസർഗം കൊണ്ട് ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അംഗീകരിക്കാനായിട്ട് അവർക്ക് കഴിവില്ലാത്തവരായിട്ട് മാറും. അതിൽ ഒരിക്കലും ഭഗവാനെ പഴിചാരാൻ സാധ്യമല്ല. അദ്ദേഹം ഭക്തരുടെ മാത്രം അഭ്യുതകാംക്ഷിയാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഭഗവാനെ നമുക്ക് ഒരിക്കലും എന്ത് പറയാൻ സാധിക്കില്ല? പഴിചാരാൻ സാധിക്കില്ല. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഭക്തന്മാരുടെ അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. ബാഹ്യദൃഷ്ടിയ ഭഗവാൻ സ്വഭക്തന്മാരുടെ പക്ഷാപാതമുള്ളവനായി കാണപ്പെടുന്നുവെങ്കിലും പരമാർത്ഥത്തിൽ ഭഗവാൻ ഏവരോടുമുള്ള തുല്യമായ പെരുമാറ്റത്തെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുക എന്ന വിഷയം ജീവാത്മാവിന്റെ കയ്യിലാണ്. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണ്? ഭക്തന്മാരോട് ഒരിക്കലും എന്താ പറയുന്നത്, ബാഹ്യദൃഷ്ട്യ സ്വഭക്തരോട് പക്ഷാപാതമുള്ളവനായിട്ട് കാണപ്പെടുന്നുവെങ്കിലും ബാഹ്യദൃഷ്ട്യ നമുക്ക് എന്ത് തോന്നാം? ഭക്തന്മാരോട് പക്ഷാപാതമുള്ളവനായിട്ട് കാണപ്പെടുന്നെങ്കിലും പരമാർത്ഥത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? ഏവരോടുമുള്ള തുല്യമായ പെരുമാറ്റത്തെ സ്വീകരിക്കുന്നു, നിരാകരിക്കുകയോ ചെയ്യുമെന്ന വിഷയം ജീവാത്മാവിന്റെ കയ്യിലാണ്. അപ്പൊ ജീവാത്മാക്കളാണ് തീരുമാനിക്കുന്നത് എന്ത്? ഭഗവാന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം എന്നുള്ളത്. അത് ഭഗവാൻ എങ്ങനെ ചെയ്യണം? കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഭഗവാനോടുള്ള ആ തോത്, ആ ഭഗവാനോടുള്ള ആ സ്നേഹം, ആ ഭക്തിയുടെ തോത് അനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് നൽകുന്നത്. അപ്പൊ നമ്മൾ എത്രത്തോളം ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കുന്നോ അതിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് പ്രതിഫലം നൽകുന്നത്. ഭഗവാൻ ഒരിക്കലും തന്റെ വാഗ്ദാനത്തിൽ നിന്നും വ്യതിചലിക്കുന്നില്ല. ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? തന്റെ വാഗ്ദാനത്തിൽ നിന്നും വ്യതിചലിക്കുന്നില്ല എന്നും അർത്ഥമാക്കുന്നു. സംരക്ഷണം ഉറപ്പ് നൽകുന്ന പക്ഷം ഏത് പരിതസ്ഥിതിയിലും അവിടുന്ന് ആ വാഗ്ദാനം നിറവേറ്റുന്നു. അപ്പൊ സംരക്ഷണം ഉറപ്പ് നൽകുന്ന പക്ഷം ഭഗവാൻ എന്താണ്? ഏത് പരിതസ്ഥിതിയിലും ആ വാഗ്ദാനം നിറവേറ്റുകയും ചെയ്യും ഭഗവാൻ. അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാമാണികനായ പ്രതിനിധിയും ആധ്യാത്മിക ഗുരു തന്നിൽ നിശ്ചിതമാക്കിയ കർത്തവ്യ നിർവഹണത്തിൽ ദൃഢനിശ്ചയത്തോടെ ഇരിക്കുക എന്നത് പരിശുദ്ധ ഭക്തന്റെ കർത്തവ്യമാകുന്നു. ബാക്കിയെല്ലാം മുടക്കം കൂടാതെ ഭഗവാനാൽ നിർവഹിക്കപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ സംരക്ഷണം ഏത് പരിതസ്ഥിതിയിലും എന്താണ്? ഭഗവാൻ സംരക്ഷണം ഉറപ്പ് നൽകുന്നുണ്ട്. ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിലൂടെ ഭഗവാൻ എന്ത് തന്നിൽ നിശ്ചിതമായിട്ടുള്ള കർത്തവ്യ നിർവഹണത്തിൽ ദൃഢവിശ്വാസത്തോടെ ഇരിക്കുക എന്നത് ആ പരിശുദ്ധ ഭക്തന്റെ കർത്തവ്യമാകുന്നു. ബാക്കിയെല്ലാം എന്താണ്? ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർത്തവ്യം അത് നിശ്ചയത്തോടെ നമ്മൾ പ്രവർത്തിക്കുക. ബാക്കിയെല്ലാം ആര് ചെയ്യും? ഭഗവാൻ ചെയ്യുന്ന പറയണം. അപ്പൊ ഭഗവാന്റെ ഉത്തരവാദിത്തം അതീതവുമാണ്. ആ ഭഗവാന്റെ നിയുക്തരായ വിഭിന്ന ശക്തികളാൽ അവിടുന്ന് സർവകർമ്മങ്ങളും നിർവഹിക്കപ്പെടുന്നതിനാൽ ഭഗവാന് പ്രത്യേകിച്ച് യാതൊരു ഉത്തരവാദിത്വമില്ല. എങ്കിലും തന്റെ അതീന്ദ്രിയ ലീലകളിൽ വ്യത്യസ്ത വേഷങ്ങൾ അവതരിപ്പിച്ച് സ്വമേധയാ ഭഗവാൻ ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കുന്നു. ബാലനായിരുന്നപ്പോൾ ഭഗവാൻ ഒരു ഇടയന്റെ ഭാഗം അവതരിപ്പിച്ചു. നന്ദമഹാരാജാവിന്റെ പുത്രനായി അവിടുന്ന് സ്വന്തം ഉത്തരവാദിത്തം യഥോചിതമായി നിർവഹിച്ചു. അതുപോലെ വാസുദേവ മഹാരാജാവിന്റെ പുത്രനായി ഒരു ക്ഷത്രിയന്റെ ഭാഗം അവതരിപ്പിച്ചപ്പോൾ രണാവേശമുള്ള ഒരു ക്ഷത്രിയന്റെ എല്ലാ പാഠവും ഭഗവാൻ പ്രകടിപ്പിച്ചു. മിക്കവാറും എല്ലാ സന്ദർഭങ്ങളും ഒരു ക്ഷത്രിയ രാജാവിനെ യുദ്ധത്തിലൂടെയോ അല്ലെങ്കിൽ അപഹരണത്തിലൂടെയോ വധുവിനെ കൈവശപ്പെടുത്തേണ്ടതുണ്ട്. ഒരു ക്ഷത്രിയ പുത്രിക്ക് തന്റെ ഭാവി ഭർത്താവിന്റെ ശൗര്യത്തെക്കുറിച്ച് ബോധ്യം വരാനായി ഒരു ക്ഷത്രിയൻ തന്റെ ഭാവി വധുവിന് മുന്നിൽ സ്വന്തം പരാക്രമം പ്രദർശിപ്പിക്കേണ്ടതാണ് എന്ന നിലയിൽ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ഈ വിധത്തിലുള്ള പെരുമാറ്റം സ്തുത്യർഹമാകുന്നു. പരമപുരുഷനായ ശ്രീരാമൻ പോലും വിവാഹവേളയിൽ അത്തരം ധീരോദാത്തത പ്രദർശിപ്പിച്ചു. അപ്പോൾ പറയുന്നത് ഭഗവാന്റെ ഉത്തരവാദിത്വം എങ്ങനെയാണ്? അദ്വിതീയമായിട്ടുള്ളതാണ്. ഭഗവാന്റെ നിയുക്തരായിട്ടുള്ള വിഭിന്ന ശക്തികളാൽ അവിടുത്തെ സർവകർമ്മങ്ങളും നിർവഹിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ഭഗവാന് പ്രത്യേകിച്ച് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഭഗവാൻ ഓരോരുത്തരും ഏൽപ്പിച്ചിരിക്കുകയാണ് ഭഗവാൻ ഓരോ കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. തന്റെ അതീന്ദ്രിയ ലീലകളിൽ വ്യത്യസ്ത വേഷങ്ങളിൽ അവതരിപ്പിച്ച് സ്വമേധയാ ഭഗവാൻ ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകളിലൂടെ പലതരത്തിലുള്ള വേഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഭഗവാൻ സ്വീകരിക്കുന്നത്. ആ ബാലനായിരുന്ന സമയത്ത് ഭഗവാൻ ആരായിരുന്നു? നന്ദമഹാരാജാവിന്റെ മകനായിട്ട് ഒരു ഇടയന്റെ ഭാഗം അവതരിപ്പിച്ചു. അപ്പൊ നന്ദമഹാരാജാവിന്റെ പുത്രനായി അവിടെ നിന്ന് സ്വന്തം ഉത്തരവാദിത്തം യഥോചിതം
സോയത്തമായി നിർവഹിച്ചു. പിന്നെ വസുദേവ മഹാരാജാവിന്റെ പുത്രനായിട്ട് ഒരു ക്ഷത്രിയന്റെ ഭാഗം അവതരിച്ചപ്പോഴോ അപ്പോ ഭഗവാൻ രണാവേശമുള്ള ഒരു ക്ഷത്രിയന്റെ എല്ലാ പാഠവും ഭഗവാൻ പ്രകടിപ്പിച്ചു. അപ്പൊ മിക്കവാറും എല്ലാ സന്ദർഭങ്ങളും ഒരു ക്ഷത്രിയ രാജാവ് എങ്ങനെയാണ് യുദ്ധത്തിലൂടെ അല്ലെങ്കിൽ അപഹരണത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, വധുവിനെ കൈവശപ്പെടുത്തുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്നത് കൈവശപ്പെടുത്തുന്നത്, ആ വധുവിനെ കൈവശപ്പെടുത്തുന്നത്. അപ്പൊ ഒരു ക്ഷത്രിയ പുത്രിക്ക് തന്റെ ഭാവി ഭർത്താവിനെ കുറിച്ച്, ഭർത്താവിന്റെ ആ ശൗര്യത്തെ കുറിച്ച് ബോധ്യം വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി വരുന്നത്. അപ്പൊ ഒരു ക്ഷത്രിയൻ തന്റെ ഭാവി വധുവിന് മുന്നിൽ സ്വന്തം പരാക്രമം പ്രദർശിപ്പിക്കേണ്ടത് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്, സ്തുത്യർഹമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ച സമയത്തും വിവാഹവേളയിൽ ഇത്തരം ധീരോത്തത പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഹരധനുസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും മഹസായ വില്ലൊടിച്ച് അവിടുന്ന് സർവ്വ ഐശ്വര്യങ്ങളുടെയും മാതാവായ സീതാദേവിയെ പാണിഗ്രഹണം ചെയ്തു. അപ്പൊ ശ്രീരാമസ്വാമിയായിട്ട് ഭഗവാൻ അവതരിച്ച സമയത്ത് ആ ധനുസിന്റെ പേര് പറയുന്നുണ്ട്, ഹരധനുസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ശക്തമായ വില്ലൊടിച്ചിട്ടാണ് ഭഗവാൻ ആരെ പാണിഗ്രഹണം ചെയ്തത്, സീതാദേവിയെ പാണിഗ്രഹണം ചെയ്തത്. സ്വയംവര ആഘോഷങ്ങളിൽ ക്ഷത്രിയ വീര്യം പ്രദർശിപ്പിക്കപ്പെടുന്നു. അത്തരം പോരാട്ടങ്ങൾ യാതൊരു തെറ്റുമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അത്തരം ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിർവഹിച്ചു. ഭഗവാന് 10,000-ലധികം പത്നിമാരുണ്ടായിരുന്നെങ്കിലും ഓരോരുത്തരുടെ കാര്യത്തിലും അവിടുന്ന് പരാക്രമിയാവിയ ഒരു ക്ഷത്രിയനെ പോലെ യുദ്ധം ചെയ്യുകയും അങ്ങനെ ഓരോ പത്നിമാരെയും സ്വായത്തമാക്കുകയും ചെയ്തു. അപ്പോ ശ്രീരാമസ്വാമി ഇതേപോലെ തന്നെ എന്താണ് ചെയ്തത്, തന്റെ ആ ധീരത സീതാദേവിയുടെ പാണിഗ്രഹണ സമയത്ത് പ്രദർശിപ്പിച്ചുകൊണ്ടാണ് എന്ത് സാധിച്ചത്, ഹരധനുസ് എന്ന് പറഞ്ഞ വില്ല് അത് ഒടിച്ചുകൊണ്ടാണ് പാണിഗ്രഹണം ചെയ്തത്. അതേപോലെ തന്നെ അങ്ങനത്തെ പോരാട്ടങ്ങൾ ഒരു തെറ്റുമില്ല. ക്ഷത്രിയർ എന്ത് ചെയ്യേണ്ടതാണ്, അത് പ്രദർശിപ്പിക്കേണ്ടതാണ് ആ പരാക്രമങ്ങൾ ആ തരത്തില്. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോഴും ഭഗവാൻ സ്വയം അവതരിച്ചു വന്നപ്പോഴും എന്താണ് ചെയ്തത്, തന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ആ 10,000-ലധികം പത്നിമാരുണ്ടായിരുന്നെങ്കിലും ഓരോരുത്തരുടെയും കാര്യത്തിലും ഭഗവാൻ എങ്ങനെയാണ് പരാക്രമിയായ ഒരു ക്ഷത്രിയനെ പോലെ യുദ്ധം ചെയ്ത് ഓരോ പത്നിമാരെയും സ്വായത്തമാക്കാനായിട്ട് ആർക്ക് സാധിച്ചു, ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചപ്പോഴും സാധിച്ചു. പത്നിമാരെ പ്രാപ്തമാക്കാൻ 10,000 തവണ യുദ്ധം ചെയ്യുക എന്നത് നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷനാൽ മാത്രം സാധ്യമായ കാര്യമാണ്. അതുപോലെ അവിടുത്തെ വിഭിന്ന അതീന്ദ്രിയ ലീലകളിൽ ഓരോ പ്രവൃത്തിയിലും ഭഗവാൻ പൂർണ്ണ ഉത്തരവാദിത്തം പ്രകടിപ്പിച്ചു. അപ്പൊ 16,008 ഭാര്യമാരില്ലേ, 16,000 അത്രയും ഭാര്യമാരെ സ്വന്തമാക്കാനായിട്ട് ഭഗവാൻ നിശ്ചയമായിട്ടും എന്തുകൊണ്ട് 16,000 തവണ യുദ്ധം ചെയ്യുക എന്നത് സാധാരണക്കാർക്ക് സാധിക്കുന്ന കാര്യമല്ല, പരമദിവ്യോത്തമ പുരുഷനാൽ മാത്രം സാധ്യമായ ഒരു കാര്യമാണിത്. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകളിലാണ് കാണിക്കുന്നത്. ഈ അതീന്ദ്രിയമായ ലീലകളിൽ ഓരോ പ്രവൃത്തിയിലും ഭഗവാൻ പൂർണ്ണ ഉത്തരവാദിത്തം പ്രകടിപ്പിച്ചു. അപ്പൊ ഈ ഓരോ പ്രവൃത്തികളിലും ഭഗവാന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഭഗവാൻ പ്രകടിപ്പിച്ചു. 14-ാമത്തെ ഗുണമായ ജ്ഞാനത്തെ, ബുദ്ധി, കൃതജ്ഞത, കാലദേശ വസ്തുക്കളുടെ പരിസ്ഥിതി മനസ്സിലാക്കാനുള്ള ഗ്രഹണശക്തി, സർവ്വതിനെയും സംബന്ധിച്ച പരിപൂർണ ജ്ഞാനം, ആത്മജ്ഞാനം എന്നിങ്ങനെ 5 ഉപശാഖകളായി വീണ്ടും വിഭജിക്കാം. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാല് 1 ബുദ്ധി, 2 കൃതജ്ഞത, പിന്നെ കാലത്തിനും ദേശത്തിനനുസരിച്ച് വസ്തുക്കളുടെ പരിസ്ഥിതി മനസ്സിലാക്കാനുള്ള ഗ്രഹണശക്തി, പിന്നെ സർവ്വതിനെയും സംബന്ധിച്ച പരിപൂർണ ജ്ഞാനം, ആത്മജ്ഞാനം. ഈ 5 ഉപശാഖകളായിട്ട് അതിനെ വിഭജിക്കാം. സ്വന്തം അഭ്യുതകാംക്ഷികളോട് നന്ദിയില്ലാത്തവർ വിഡ്ഢികൾ മാത്രമാണ്. ഭഗവാന് മറ്റാരുടെയും സഹായത്തിന്റെ ആവശ്യമേ ഇല്ല, കാരണം അവിടുന്ന് സ്വയം പരിപൂർണനാണ്. അപ്പൊ ഭഗവാൻ പരിപൂർണനായതുകൊണ്ട് ഭഗവാൻ ഒരാളുടെ സഹായത്തിന്റെ ആവശ്യമില്ല. എങ്കിലും സ്വഭക്തന്മാരുടെ കലർപ്പറ്റ സേവനത്താൽ നേട്ടമുണ്ടായതുപോലെ ഭഗവാൻ അവണ്ണം സ്വയം കരുതുന്നു. ഭഗവാൻ ആരുടെ സഹായം ആവശ്യമില്ല, ഭഗവാൻ സ്വയം പരിപൂർണനാണ്. എങ്കിലും സ്വഭക്തന്മാരുടെ കലർപ്പറ്റ സേവനത്താൽ നേട്ടമുണ്ടായതുപോലെ ഭഗവാൻ അവണ്ണം സ്വയം കരുതും. അപ്പൊ പക്ഷെ ഭഗവാൻ എങ്ങനെയാണ് കരുതുന്നത്, ഭക്തന്മാരുടെ കലർപ്പറ്റ സേവനം കൊണ്ട് നേട്ടമുണ്ടായതായിട്ടാണ് ഭഗവാൻ കരുതുന്നത്. സരളവും നിരുപാധികവുമായ സേവനത്തിൽ ഭഗവാന് ഭക്തന്മാരോട് കൃതജ്ഞത തോന്നുകയും ഭക്തന്മാർ സൗഹാർദ്ദത്തിൽ
സ്വഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത് പോലും അവർക്ക് തിരിച്ച് സേവനം അനുഷ്ഠിക്കുന്നത് മൂലം അനുഭാവപൂർവ്വം പ്രതികരിക്കുകയും ഭഗവാൻ യത്നിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ അടുത്ത് ഭക്തന്മാരെല്ലാം എന്ത് ചെയ്യാണ്? ഭക്തന്മാര് ഭഗവാന് സേവനം ചെയ്യുന്നു. അപ്പൊ ഭക്തന്മാര് അവരുടെ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത് എന്തോ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭഗവാൻ അവർക്ക് എന്ത് ചെയ്യണം? അനുഭവപൂർവ്വം പ്രവർത്തിക്കാനായിട്ട് ഭഗവാൻ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഭഗവാനെ സേവനം ചെയ്യുന്നു. അപ്പൊ അവരെന്താണ് ആഗ്രഹിക്കുന്നത് സ്വന്തം ഹൃദയത്തില് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭഗവാൻ അവർക്ക് അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. തിരിച്ച് സേവനം അനുഷ്ഠിക്കുന്ന പോലും പ്രതികരിക്കാൻ ഭഗവാൻ യത്നിക്കുന്നു. ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതീന്ദ്രിയ ഭഗവത് സേവനം തന്നെ സ്വയം അതീന്ദ്രിയ ലാഭമാകുന്നു. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഭഗവാന് സേവനം ചെയ്യാന്ന് പറയുന്നത് തന്നെ അതീന്ദ്രിയമായ ഒരു ലാഭമാണ്. അപ്പൊ ഭക്തന്മാര് അത്രേ ചിന്തിക്കുന്നുള്ളൂ. ഭഗവാന് സേവനം ചെയ്യാൻ ഒരു അവസരം കിട്ടാന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് ഭക്തന്മാര് കരുതുന്നത്. ആകയാൽ ഭക്തൻ ഭഗവാനിൽ നിന്നും യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭക്തൻ എന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഭഗവാനിൽ നിന്ന് യാതൊന്നും ഒരു ഭക്തൻ പ്രതീക്ഷിക്കുന്നില്ല. സർവം ഖലിതം ബ്രഹ്മ എന്ന വേദവാക്യത്തിന്റെ ബ്രഹ്മം എന്ന വേദവാക്യത്തിന്റെ സാക്ഷ്യത്തിൽ നിന്നും സർവസന്നിഹിതമായ സാക്ഷ്യത്തിൽ നിന്ന് സർവസന്നിഹിതമായ ഭൗതിക ആകാശം പോലെ ബ്രഹ്മജ്യോതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവിടുത്തെ സർവ്വവ്യാപകമായ തേജോ കിരണങ്ങൾ മൂലം ഭഗവാൻ എല്ലാറ്റിന്റെയും അകവും പുറവും സർവ്വവ്യാപിയായി വർത്തിക്കുന്നുവെന്നും മനസ്സിലാക്കാം. അങ്ങനെ ഭഗവാൻ സർവജ്ഞനുമാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് പറയുന്നത്? സർവസന്നിഹിതമായ ഭൗതിക ആകാശം പോലെ ബ്രഹ്മജ്യോതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ പ്രകാശം, ആ ജ്യോതി, ഭഗവാന്റെ സർവ്വവ്യാപകമായിട്ടുള്ള തേജോ കിരണങ്ങൾ മൂലം ഭഗവാൻ എല്ലാറ്റിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സർവ്വവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയോ ഭഗവാൻ എങ്ങനെയാണ്? സർവജ്ഞനാണ് ഭഗവാൻ. ഭഗവാന്റെ സൗന്ദര്യത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ ജീവസത്തകളിൽ നിന്നും വ്യതിരക്തമായ തന്റെ ചില സവിശേഷ ലക്ഷണങ്ങൾ ഭഗവാനുണ്ട്. അപ്പൊ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ലക്ഷണങ്ങൾ ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അതിനെല്ലാം ഉപരി തന്റെ മനോഹര സൃഷ്ടിയായ രാധാറാണിയുടെ പോലും മനം കവരുന്ന അതിവിശിഷ്ടമായ ചില സവിശേഷ സൗന്ദര്യ ഗുണങ്ങൾ ഭഗവാനുണ്ട്. ആകയാലാണ് അദ്ദേഹം കാമദേവനെ പോലും മോഹിപ്പിക്കുന്നവൻ അഥവാ മദനമോഹൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യമാണെങ്കിലോ എല്ലാ ജീവാത്മാക്കളെയും വ്യതിരിക്തമായ തൻ്റെതായ ചില സവിശേഷ ലക്ഷണങ്ങൾ ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ച് പറയാണ്, മറ്റുള്ള ജീവാത്മാക്കളിൽ നിന്നും എല്ലാ ജീവാത്മാക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ട് സവിശേഷ ലക്ഷണങ്ങൾ ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ ആ പരമ മനോഹര സൃഷ്ടിയായിട്ടുള്ള രാധാറാണിക്ക് പോലും എന്ത് പറ്റുന്നത്? ഭഗവാനെ ആകർഷിക്കുന്നത്, അല്ലെ? ഭഗവാൻ ആകർഷിക്കപ്പെടുന്നത് പോലും മനം കവരുന്ന അതിവിശിഷ്ടമായ ചില സൗന്ദര്യ ഗുണങ്ങള് ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് വിളിക്കും? കാമദേവനെ പോലും മോഹിപ്പിക്കുന്നവൻ, അല്ലെങ്കിൽ മദനമോഹൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ജീവഗോസ്വാമി ഭഗവാന്റെ മറ്റ് അതീന്ദ്രിയ ഗുണങ്ങളെ സൂക്ഷ്മ വിശകലനം നടത്തി ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് സ്ഥിരീകരിക്കുന്നു. അപ്പൊ ജീവഗോസ്വാമി ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും സൂക്ഷ്മ വിശകലനം നടത്തിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ആ നിരപേക്ഷനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഇവിടെ സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. അചിന്ത്യമായ ശക്തികളുള്ള സർവശക്തനായ ഭഗവാൻ യോഗേശ്വരൻ അഥവാ എല്ലാ യോഗശക്തികളുടെയും പരമ അധിപനാകുന്നു. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? യോഗേശ്വരൻ, അചിന്ത്യമായ ശക്തികളുള്ള സർവശക്തനായ ഭഗവാനെ യോഗേശ്വരൻ അല്ലെങ്കിൽ എല്ലാ യോഗശക്തികളുടെയും പരമ അധിപൻ എന്നാണ് പറയുന്നത്. യോഗേശ്വരനാകിയ ഭഗവാന്റെ ശാശ്വത ആത്മീയമായതാണ് നിത്യതയുടെയും അജ്ഞാനത്തിന്റെയും ആനന്ദത്തിന്റെയും സമന്വയമാണ് ഭഗവാൻ. അപ്പൊ യോഗേശ്വരനാണ്, എല്ലാ യോഗശക്തികളുടെയും പരമാധിപതിയാണ് ഭഗവാൻ. അപ്പൊ യോഗേശ്വരനായതുകൊണ്ട് എന്താണ്? ശാശ്വതമായ ആത്മീയമായതാണത്, ശാശ്വതമായിട്ടുള്ളതാണത്, ആത്മീയമായതാണത്, നിത്യതയുടെയും അതുപോലെ തന്നെ ജ്ഞാനത്തിന്റെയും ആനന്ദത്തിന്റെയും സമന്വയമാണെന്ത്? യോഗേശ്വരൻ എന്ന് പറയുന്നത്. ആ ഭക്തന്മാർ ഭഗവാന്റെ ജ്ഞാനമയമായ ശാശ്വത രൂപം വരെ ചേരുന്നതിൽ സംതൃപ്തിയാകാൻ അവർക്ക്
അവിടുത്തെ ജ്ഞാനത്തിന്റെ ചലനാത്മകമായ അഥവാ സജീവമായ സ്വഭാവത്തെ മനസ്സിലാക്കാൻ കഴിയുകയില്ല. അപ്പൊ ഭഗവാനെ പറയുന്നത് അഭക്തന്മാര് ഭഗവാന്റെ ജ്ഞാനമയമായ ശാശ്വത രൂപം വരെ ചേരുന്നതിൽ സംതൃപ്തരാകയാൽ ആയതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് സാധിക്കില്ല? അവർക്ക് ആ ഭഗവാന്റെ ജ്ഞാനത്തിന്റെ ചലനാത്മകമായ അല്ലെങ്കിൽ സജീവമായ സ്വഭാവത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്തന്മാരല്ല അഭക്തന്മാർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ ആ ജ്ഞാനമയമായിട്ടുള്ള ശാശ്വത രൂപം വരെ എത്തിച്ചേരുന്നതിൽ സംതൃപ്തിരാകയാൽ അവർക്ക് അവിടുത്തെ ജ്ഞാനത്തിന്റെ ചലനാത്മകമായ അഥവാ സജീവമായ സ്വഭാവത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭക്തന്മാരെ കാര്യം പറഞ്ഞത്, ഭക്തന്മാർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. എല്ലാ മഹാത്മാക്കളും ഭഗവാനുമായി ജ്ഞാനത്തിൽ സമനരാകുവാൻ കാക്ഷിക്കുന്നു. അപ്പൊ എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? ജ്ഞാനത്തില് സമന്മാരാകാൻ കാക്ഷിക്കുന്നു. മറ്റു ജ്ഞാനങ്ങളൊക്കെയും എക്കാലത്തും പര്യാപ്തവും അപര്യാപ്തവും രൂപാന്തരപ്പെടുന്നതും അളക്കാവുന്നതുമാകുന്നു. മറ്റുള്ള ജ്ഞാനങ്ങൾ എങ്ങനെയാണ്? എല്ലാ സമയത്തും അപര്യാപ്തമാണ്, രൂപാന്തരപ്പെടുന്നതാണ്, അളക്കാവുന്നതുമാണ്. അതേസമയം ഭഗവത് ജ്ഞാനം എന്നും സ്ഥിരമായിട്ടുള്ളതും അളക്കാനാവാത്തതും എന്ന് ഇതിനർത്ഥമാകുന്നു. അപ്പൊ ഭഗവാന്റെ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? സ്ഥിരമായിട്ടുള്ളതാണ്, അളക്കാനാവാത്തതാണ്. ഇത് പറയുന്നത് അങ്ങനെയാണ്. ദ്വാരകാവാസികൾ എന്നും ഭഗവാനെ ദർശിക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ദർശിക്കാനുള്ള അവരുടെ വ്യഗ്രത എന്നും വർത്തമാനമായി കൊണ്ടിരിക്കുന്നു. അപ്പൊ ദ്വാരകാവാസികൾ എന്നും ഭഗവാനെ ദർശിക്കുന്നതാണ്. പക്ഷെ അവർക്ക് വീണ്ടും വീണ്ടും ഭഗവാനെ ദർശിക്കാനുള്ള ഒരു വ്യഗ്രത അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ശ്രീ സൂത ഗോസ്വാമി ഭാഗവതത്തിൽ ഉറപ്പിക്കുന്നു. ജീവസത്തുക്കൾക്ക് ഭഗവത് ഗുണങ്ങളെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന നിലയിൽ വിലമതിക്കാവുന്നതാണ്. അപ്പോ ജീവാത്മാക്കൾക്ക് ഭഗവത് ഗുണങ്ങളെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന നിലയിൽ വിലമതിക്കാവുന്നതാണ്. എന്നാൽ അത്തരം തുല്യതയുടെ സ്ഥാനത്ത് അവർക്ക് എത്തിച്ചേരാൻ കഴിയില്ല. കാരണസാഗരത്തിൽ യോഗ നിദ്രയിലുള്ള ഭഗവാന്റെ സ്വപ്നാവസ്ഥയാണ് മഹത്വത്വം. ആ മഹത്വത്വത്തിന്റെ ഉൽപ്പന്നമാണ് ഈ ഭൗതിക ലോകം. എങ്കിലും ഈ സമ്പൂർണ്ണ സൃഷ്ടിയും യഥാർത്ഥ അവതാരമായി കാണപ്പെടുന്നു. ഭഗവാന്റെ സ്വപ്നാവസ്ഥയും യഥാർത്ഥ ആവിഷ്കാരങ്ങളാണെന്ന് അത് അർത്ഥമാക്കുന്നു. ആകയാൽ സർവ്വതും തന്റെ അതീന്ദ്രിയ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഭഗവാൻ കഴിയും. ആയതിനാൽ എപ്പോഴൊക്കെ എവിടെയൊക്കെ ഭഗവാൻ ആവിർഭവിക്കുന്നതോ അപ്പോഴെല്ലാം അവിടെ നിന്ന് തന്റെ പൂർണ്ണതയിൽ ആവിർഭവിക്കുന്നു. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? ഭഗവാന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന നിലയിൽ ഭഗവാൻ ജീവാത്മാക്കള് ഭഗവത് ഗുണങ്ങളെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന നിലയിൽ വിലമതിക്കാവുന്നതാണ്. അത്തരം തുല്യതയുടെ സ്ഥാനത്തേക്ക് അവർക്ക് എത്തിച്ചേരാനായിട്ട് കഴിയില്ല. കാരണസമുദ്രത്തിലെ യോഗനിദ്രയിലുള്ള ഭഗവാന്റെ ആ സ്വപ്നാവസ്ഥയാണ് എന്ത് പറയുന്നത്? മഹത്വത്വം എന്ന് പറയുന്നത്. ആ മഹത്വത്തിന്റെ ഉൽപ്പന്നമാണ് ഈ ഭൗതിക ലോകം മഹത്വത്തിന്റെ ഉൽപ്പന്നമാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പോ മഹത്വത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ലെയറുകൾ അതാണ് പറയുന്നത്. അത് കാരണസമുദ്രത്തിലുള്ള യോഗനിദ്രയിലുള്ള ഭഗവാന്റെ സ്വപ്നാവസ്ഥയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ സ്വപ്നാവസ്ഥയും യഥാർത്ഥ ആവിഷ്കരണമാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സർവ്വതും അതീന്ദ്രിയ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് ഭഗവാന് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴൊക്കെ എവിടെയൊക്കെ ഭഗവാൻ ആവിർഭവിക്കുന്നുവോ അപ്പോഴെല്ലാം എന്ത് സാധിക്കും? അവിടെ നിന്ന് തന്റെ പൂർണ്ണതയിൽ ആവിർഭവിക്കാനായിട്ട് സാധിക്കും. സർവ്വതും ഭഗവാന്റെ അതീന്ദ്രിയ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാതും ഭഗവാന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ എപ്പോഴാണോ ഭഗവാൻ ആവിർഭവിക്കുന്നത് അപ്പോഴെല്ലാം എന്ത് സാധിക്കും? ഭഗവാൻ അവിടെ പൂർണ്ണതയിൽ എത്താനായിട്ട്, പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर प्रेमानंदे हरि बोल. हरे कृष्णा. लास्ट भागम हरे कृष्णा. प्रणाम माता जी. हरे कृष्ण।